മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് ടൗൺഷിപ്പിനായി സർക്കാർ ഏറ്റെടുത്ത എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ അനിശ്ചിതകാല സത്യഗ്രഹ സമരം ആരംഭിച്ചു. അർഹമായ ശമ്പളവും ആനുകൂല്യങ്ങളും അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. ടൗൺഷിപ്പിനായി നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചപ്പോൾ തന്നെ തൊഴിലാളികൾ പ്രതിഷേധമുന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. വർഷങ്ങളായി തൊഴിലെടുത്ത തൊഴിലാളികൾക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കാനുണ്ട്. സർക്കാർ നൽകുന്ന നഷ്ടപരിഹാരം ലഭിക്കുന്ന മുറയ്ക്ക് തൊഴിലാളികൾക്ക് ശമ്പള കുടിശ്ശികയും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുമെന്ന് മാനേജ്മെന്റ് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഉറപ്പുകൾ പാലിക്കപ്പെട്ടില്ല. ഭൂമി സർക്കാർ ഏറ്റെടുത്തെന്ന നോട്ടീസ് പതിച്ചതോടെ നിലവിൽ തൊഴിലെടുക്കുന്നവരുടെ കാര്യവും അനിശ്ചിതത്വത്തിലായി. ടൗൺഷിപ്പ് നിർമ്മാണത്തിന് തടസ്സം ഉന്നയിക്കുന്നില്ലെങ്കിലും തൊഴിലാളികളുടെ കാര്യത്തിൽ സർക്കാർ വ്യക്തത വരുത്തണമെന്നും സംയുക്ത ട്രേഡ് യൂണിയന്റെ ആവശ്യം. തൊഴിലാളികൾ സമരവുമായി രംഗത്തു വന്നതോടെ പ്രശ്നപരിഹാരത്തിനായി ചൊവ്വാഴ്ച സബ് കളക്ടറുടെയും ലേബർ കമ്മീഷണറുടെയും സാന്നിധ്യത്തിൽ യോഗം ചേരാനാണ് തീരുമാനം. റിപ്പോർട്ടർ, വയനാട്.